ബഹുമാനപ്പെട്ട കളക്ടർ നമ്മളോട് സംസാരിക്കുന്നു. ഏറ്റവും പ്രിയപ്പെട്ട ദാസേട്ടൻ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. നാല് തലമുറയിലേറെയായി നമ്മുടെ മലയാളത്തിൻ്റെ ഇവിടെ പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞിൻ്റെയും മനസ്സിൽ തങ്ങി നിൽക്കുന്ന മാസ്മര സംഗീതത്തിന് ഉടമ. അദ്ദേഹത്തിൻ്റെ അപൂർവ ചിത്രങ്ങളുടെ പ്രദർശനം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചിന്തിക്കുകയായിരുന്നു, അദ്ദേഹത്തിനെ സംബന്ധിച്ച് എന്തും മലയാളിയെ സംബന്ധിച്ച് അപൂർവതയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നതിന് വേണ്ടി അദ്ദേഹവുമായി നേരിൽ സംസാരിക്കാൻ കഴിഞ്ഞപ്പോൾ, ഒരുപക്ഷെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും വിലമതിക്കുന്ന നിമിഷങ്ങളിലൊന്നായി അത് മാറിയെന്ന് കഴിഞ്ഞ കുറേ ദിവസങ്ങളായുള്ള മനസ്സിലുണ്ടായ ഒരു എക്സൈറ്റ്മെൻ്റ് തന്നെ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തോടൊപ്പം ഒരുപാട് സമയം ചിലവഴിക്കാൻ ഭാഗ്യം സിദ്ധിച്ച, ഒപ്പം സംഗീതം പങ്കുവയ്ക്കാൻ സാധിച്ച, പാട്ട് പാടാൻ കഴിഞ്ഞ, അഭിനയിക്കാൻ കഴിഞ്ഞ, സിനിമയുടെയും കച്ചേരികളുടെയും ഒക്കെ ഭാഗമായി അദ്ദേഹത്തോടൊപ്പം സമയം ചെലവഴിക്കാൻ കഴിഞ്ഞ, ഒരുപാട് ഭാഗ്യം സിദ്ധിച്ച ഒരു കൂട്ടം ആളുകളാണ് ഇന്ന് എൻ്റെ മുൻപിലിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനും അദ്ദേഹം ജന്മദിനമാഘോഷിക്കുന്ന ഈ ദിവസം അദ്ദേഹത്തിന് എല്ലാ ആയുരാരോഗ്യ സൗഖ്യങ്ങളും നേരുന്നതിനും ഇനി പിറന്നു വീഴാനിരിക്കുന്ന ഒരുപാട് തലമുറകൾക്ക് അദ്ദേഹത്തിൻ്റെ മാന്ത്രിക സംഗീതത്തിൻ്റെ അനുഗ്രഹം സിദ്ധിക്കട്ടെ എന്ന് ആശംസിക്കാനും മാത്രം ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. നമസ്കാരം. നന്ദി. അടുത്തത് ശ്രീ ആർ എസ് ബാബു. ദാസേട്ടൻ 83 പറഞ്ഞത് 38 നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂട്ടി പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. മമ്മൂട്ടിക്ക് 40. അപ്പോൾ നമുക്ക് മലയാളിയെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം, ഈ മണ്ണും അറബിക്കടലും സഹ്യാദ്രിയും ശ്രീനാരായണഗുരുവും EMS എന്ന പോലെ നമ്മുടെ സമ്പത്താണ് ദാസേട്ടനും. ദാസേട്ടനെ ക്യാമറയിൽ പകർത്തിയ മമ്മൂട്ടിയുടെ ചിത്രം ലീൻ ബി തോബിയാസാണ് എടുത്തത്. ഇതിൻ്റെ ചരിത്രത്തെപ്പറ്റി മമ്മൂട്ടി 2 പറയും. വലിയ ചരിത്രമൊന്നുമില്ല, എന്തോ ഇത് വലിയ പുരാവസ്തുവൊന്നുമില്ല, ഈ ചരിത്രമൊന്നുമില്ല. ഏതായാലും ഇപ്പോൾ ദാസേട്ടൻ്റെ വീട്ടിൽ വന്നപ്പോൾ എനിക്ക് അന്നും ഇന്നുള്ള പോലെ ചെറിയ ഫോട്ടോഗ്രാഫിയുടെ സൂക്കടുണ്ട്. ദാസേട്ടൻ്റെ ഫോട്ടോ പലരും എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ തോബിയാസ് അന്ന് കൂടെ ഉണ്ടായിരുന്നത് ശരിയാണ്. എനിക്ക് ക്യാമറ വാങ്ങിക്കുന്നതും ഫോട്ടോ എടുക്കുന്നതും ഒക്കെ ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ ദാസേട്ടൻ വളരെ സാധാരണ ഒരു ആദ്യമായിട്ട് ഫോട്ടോ എടുക്കാൻ നിൽക്കുന്ന ഒരാളുടെ കൂട്ട് എൻ്റെ എല്ലാ പോസ്റ്റുകൾക്കും പുള്ളി നിന്ന് തന്നിരുന്നു. അതുകൊണ്ടാണ് ആ താടിക്കൊക്കെ പിടിച്ച് നിൽക്കുന്ന ഫോട്ടോ. പക്ഷേ ദാസേട്ടൻ്റെ ഫോട്ടോകൾ ഒരുപാട് പേര് എടുത്തിട്ടുണ്ട്. എനിക്കും കിട്ടി ഒരു അവസരം എന്നതിനപ്പുറത്തേക്ക് അതിപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പ്രത്യേകത അത് തന്നെയാണ്. ഒരു അദ്ദേഹത്തിൻ്റെ ശബ്ദമാണല്ലോ നമ്മൾ കേൾക്കുന്നത്. ഈ മുഖത്തിൻ്റെ ഭംഗിയും സൗന്ദര്യവും തേജസ്സും ഒക്കെ എൻ്റെ ക്യാമറയിലും പതിഞ്ഞു എന്നുള്ളൊരു വലിയ സന്തോഷകരമായ കാര്യമാണ്. കളക്ടർ മലയാളിയാണെന്ന് ഞാൻ ഇപ്പോഴായിട്ട് അറിഞ്ഞു. വെറും മലയാളിയല്ല, നല്ല ബെസ്റ്റ് മലയാളിയാണ്. പറഞ്ഞ ഭാഷ വളരെ സന്തോഷം. ഇങ്ങനെ ഒരാൾ കളക്ടറായിട്ട് വന്നു നമ്മുടെ ജില്ലയ്ക്ക് ഒരു വലിയ മുതൽക്കൂട്ടാവട്ടെ. അത് സ്ത്രീ ശാക്തീകരണമാണ്. ഞാനിവിടെ നിന്ന് ചോദിക്കാറുണ്ട്, നമ്മുടെ സിനിമയിൽ ആരെങ്കിലും അഭിനയിക്കുന്ന ആൾക്കാരാണോ നമ്മളറിയാത്തവരുണ്ടോ എന്ന് ചോദിച്ചു. കളക്ടർ അവിടെ വന്നിരുന്നപ്പോൾ കളക്ടറാണോയെന്ന് മനോജ് കയ്യൻ പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. അതുകൊണ്ടാണ് ഞാൻ സോറി പറഞ്ഞത് കേട്ടോ. ഇത് വളരെ സത്യസന്ധമായ കാര്യമാണ്. താങ്ക് യു. ഇനി ചടങ്ങ് വല്ലതും ഉണ്ടോ? കേക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റൂല. അടുത്തത് കേക്ക് കട്ടിംഗ് ആണ്. നമുക്ക് നിൽക്കണം. എല്ലാ അതിഥികളെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു ഈ ചടങ്ങിലേക്ക്. ശരത്തേട്ടൻ എത്തിയിട്ടുണ്ട്. അസീസ്, അപ്പയുടെ ഈ ഒരു ബർത്ത്ഡേക്ക് വേണ്ടി കുറേ
കഷ്ടപ്പെട്ട് കുറേ അറേഞ്ച് ചെയ്ത് എല്ലാ അറേഞ്ച്മെൻറ്റ്സും തരംഗിണിയുടെ ഭാഗത്തു നിന്ന് ചെയ്ത രണ്ട് പ്രത്യേക രണ്ട് വ്യക്തികളുണ്ട്. അവരെ നമ്മുടെ വീട്ടിലെ സ്വന്തം ആൾക്കാർ തന്നെയാണ്. അനിൽകുമാർ, അനിൽ അനിയും ലിയോനെയും ഇങ്ങോട്ട് ക്ഷണിക്കുന്നു. ഞാനാണ് ഇടയിലത്തെ രണ്ടാമത്തെ ആളാണ് ഞാൻ ഞങ്ങളുടെ വീട്ടിൽ. അപ്പോൾ വിനുവും വിശാലിനും ഒരു റിപ്ലേസ്മെൻ്റ് ആയിട്ട് ഇവിടെ ഞങ്ങൾ മൂന്നുപേരും കൂടെയും ഇവിടെ എല്ലാവരുടെയും പ്രസൻസിൽ അപ്പയ്ക്ക് വേണ്ടി കേക്ക് കട്ടിയുന്നു. ഹാപ്പി ബർത്ത്ഡേ ദാസേട്ടാ. ദാസേട്ടിനു വേണ്ടി ഇവിടെ കട്ട് ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും സഹപാഠിയുമായ മാഷാണ്.